നമസ്കാരം ഞാൻ ഡോക്ടർ എൽസി വിമൻ കൺസൾട്ടന്റ് സൈക്കാട്രിസ്റ്റ് മെഡിക്കൽ ട്രസ്റ്റ് ഹോസ്പിറ്റൽ കൊച്ചി രോഗമില്ലാത്ത രോഗികൾ ഉൽക്കണ്ഠ രോഗത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം ഇന്ന് നമ്മൾ കാണുന്നത് ഉൽക്കണ്ഠ രോഗത്തിൻ്റെ മറ്റൊരു മുഖമാണ് വിശാൽ 17 വയസ്സുള്ള പ്ലസ് ടു വിദ്യാർത്ഥിയാണ് നന്നായി പഠിച്ചുകൊണ്ടിരുന്ന അവൻ ഇന്ന് പരീക്ഷ എഴുതാൻ പോലും സാധിക്കുമോ എന്ന് ധൈര്യമില്ലാതെ കടുത്ത ആശങ്കയിലാണ് പത്രസാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അവൻ്റെ മനസ്സിൽ കടന്നു കയറിയ കോവിഡ്-19 എന്ന മഹാമാരിയുടെ ഭീകര മുഖങ്ങൾ ഇന്ന് അവനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു കഴിഞ്ഞ 3 മാസമായി ആഴ്ചയിൽ ഒരിക്കലെങ്കിലും അവൻ കോവിഡ് ടെസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നു അവൻ എന്നും പനിയും ചുമയും ഉള്ളതായി തോന്നുന്നു അതുകൊണ്ട് തന്നെ കോവിഡ് ടെസ്റ്റ് ചെയ്യുന്നതിനായി പല ലാബുകളെയും ഡോക്ടർമാരെയും സമീപിച്ച് തനിക്ക് കോവിഡ് ഇല്ല എന്ന് ഉറപ്പുവരുത്തുന്നു അത് അവന് ഏതാനും മണിക്കൂർ നേരത്തെ ആശ്വാസം നൽകുന്നുണ്ട് എങ്കിലും അവൻ്റെ ആശങ്ക കുറയ്ക്കുവാനോ ഉത്കണ്ഠ പൂർണ്ണമായിട്ട് കുറയ്ക്കുവാനോ സാധിക്കുന്നില്ല എന്നതാണ് പ്രശ്നം ആദ്യ നാളുകളിൽ ഇത് സ്വാഭാവികമായി ഉണ്ടാകുന്ന ആശങ്കയാണെന്ന് വീട്ടുകാർ ഇതിനെ പരിഗണിച്ചെങ്കിലും തുടർച്ചയായുള്ള ഹോസ്പിറ്റൽ സന്ദർശനം അവനെ എൻ്റെ അരികിൽ എത്തിക്കാൻ കാരണമായി പറഞ്ഞു വരുന്നത് ഇൽനെസ് ആങ്സൈറ്റി ഡിസോർഡർ എന്നും ഹൈപ്പോകോൺഡ്രിയാസിസ് എന്നുമൊക്കെ വിളിപ്പേരുള്ള രോഗഭയം മൂലമുള്ള ഉത്കണ്ഠ രോഗത്തെക്കുറിച്ചാണ് തനിക്ക് ഗുരുതരമായ ഒരു രോഗമുണ്ടെന്ന ആശങ്ക ഉളവാക്കുന്ന ഒരു ഉത്കണ്ഠ രോഗാവസ്ഥയാണിത് ഇത്തരക്കാരിൽ മേൽപ്പറഞ്ഞ രോഗത്തിൻ്റെ ശാരീരിക ലക്ഷണങ്ങൾ ഉള്ളതായി രോഗിക്ക് തന്നെ അനുഭവപ്പെടാറുണ്ട് എന്നാൽ വിശദമായ പരിശോധനയിലും ലാബ് റിപ്പോർട്ടിലും രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ ഒന്നും തന്നെ കാണുകയില്ലതാനും ഇത്തരം ആശങ്കകൾ മൂലം അവന് പഠനത്തിൽ ശ്രദ്ധിക്കാൻ കഴിയാതെ പരീക്ഷകളിൽ തയ്യാറെടുപ്പ് നടത്താൻ സാധിക്കാതെയും വരുന്നു ചുരുക്കത്തിൽ അവന് സാധാരണ ജീവിതം ദുസ്സഹമാകുന്നു എന്ന് സാരം സിന്ധുവിൻ്റെ 15-ാമത്തെ വയസ്സിൽ ഇടത് സ്ഥാനത്തിൽ ഒരു തടുപ്പ് അനുഭവപ്പെട്ടു ദിവസങ്ങളോളം അവൾ ആരെയും അറിയിക്കാതെ കഴിച്ചുകൂട്ടിയെങ്കിലും ഉത്കണ്ഠയുടെ ഉച്ചാവസ്ഥയിൽ അവൾ അമ്മയോട് ഇക്കാര്യം തുറന്നു പറഞ്ഞു അടുത്തുള്ള ഡോക്ടറെ കാണിക്കുകയും ചെയ്തു അത് ബ്രസ്റ്റ് ക്യാൻസർ അല്ലെന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാത്ത ചെറിയ തടിപ്പാണെന്ന് കണ്ടെത്തുകയും അത് നീക്കം ചെയ്ത് പരിശോധിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഉറപ്പുകൊടുത്ത് അവളെ പറഞ്ഞയക്കുകയും ചെയ്തു വീട്ടുകാർ ഈ സംഭവം മറന്നുവെങ്കിലും സിന്ധുവിൻ്റെ മനസ്സിൽ നിന്ന് ആശങ്ക നീങ്ങിയില്ല തൻ്റെ ഉള്ളിലുള്ള തടിപ്പ് മുഴുവനായി ഡോക്ടർമാർ നീക്കം ചെയ്തോ അത് വീണ്ടും വലുതായി ക്യാൻസർ ആകുമോ എന്നുള്ള ചിന്ത അവളെ വേട്ടയാടിക്കൊണ്ടിരുന്നു ആർത്തവത്തോടനുബന്ധിച്ച് ഉണ്ടാകാവുന്ന ചെറിയ വേദന പോലും അവളെ ഉത്കണ്ഠയുടെ മുൾമുനയിൽ എത്തിച്ചേർക്കുന്നു ആശുപത്രിയിലെ നിത്യസന്ദർശക ആക്കുകയും ചെയ്യുന്നു പല ഡോക്ടർമാരെ മാറി മാറി കാണിക്കുകയും പല ടെസ്റ്റുകൾ മാറി മാറി ചെയ്യുകയും ചെയ്തിട്ടും സിന്ധുവിൻ്റെ വിശ്വാസം തൻ്റെ രോഗം ശരിയായി നിർണയിക്കപ്പെട്ടിട്ടില്ല എന്നാണ് തൻ്റെ കുടുംബ ഡോക്ടറുടെയും വീട്ടുകാരുടെയും നിർബന്ധം സഹിക്കാൻ വയ്യാതെയാണ് സിന്ധു എന്നെ കാണാനെത്തിയത് രോഗിയുടെ മനസ്സിൽ തനിക്കെന്തോ ഗുരുതരമായ രോഗമുണ്ട് എന്ന് ധരിച്ചു വശായി തനിക്കുണ്ടാകുന്ന ചെറിയ ലക്ഷണങ്ങളെല്ലാം ഈ മാറാ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ ആണെന്ന് ആരോപിക്കുന്ന ഒരു മാനസികാവസ്ഥയാണ് ഈ ഉത്കണ്ഠ രോഗം ഇവിടെ സിന്ധുവിൻ്റെ മനസ്സിൽ അതൊരു സ്ഥാനാർബുദമാണ് അതുകൊണ്ട് തന്നെ അവൾ ബ്രസ്റ്റ് ക്യാൻസറിനെക്കുറിച്ച് ലഭിക്കാവുന്ന എല്ലാ ആരോഗ്യ മാസികകളും ശേഖരിക്കുകയും അതിൽ പ്രതിപാദിക്കുന്ന ഏതെങ്കിലും ലക്ഷണങ്ങൾ തനിക്കുള്ളതായി തോന്നി ഡോക്ടറെ സമീപിക്കുകയുമായിരുന്നു പതിവ് കൂടാതെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയും ഇൻ്റർനെറ്റ് പരിധിയും അവൾ ഈ രോഗത്തെക്കുറിച്ചുള്ള ലക്ഷണങ്ങളെല്ലാം കാണാപ്പാഠം പഠിക്കുകയും ചെയ്തു അതുകൊണ്ട് തന്നെ അവളെ ബോധ്യപ്പെടുത്തുവാൻ സാമാന്യമായി ഡോക്ടർക്ക് തന്നെ സാധ്യമല്ലാതെ ആകുകയും ചെയ്തിരിക്കുന്നു മാസങ്ങളുടെ ഇടവേളകളിൽ പോലും മാമോഗ്രാം മുതലായ ടെസ്റ്റുകൾ ചെയ്യുവാൻ അവർ നിർബന്ധിതരായി തീർന്നു സുഹറയുടെ പ്രശ്നം വേദനയാണ് നട്ടെല്ലു മുതൽ കാലിലെ നഖം വരെയും നീളുന്ന വേദന പല ടെസ്റ്റും സ്കാനിംഗ് ഒക്കെ നടത്തിയെങ്കിലും പറയും പോലെയുള്ള ഒരു രോഗം കണ്ടെത്തുവാൻ ഡോക്ടർമാർക്ക് സാധിച്ചില്ല സുഹറ കള്ളം പറയുന്നുവെന്നാണ് അവളുടെ ഭർത്താവിൻ്റെ ആരോപണം പണി ചെയ്യാൻ മടിയായത് കാരണം അവൾ രോഗം നടിക്കുന്നു എന്നാണ് ഭർത്താവ് ഹസൻ്റെ വാദം എന്നാൽ ഈ വേദനകളും സഹിച്ച് വീട്ടിലെ സകല ജോലിയും കൃത്യമായി ചെയ്യുന്നുവെന്ന് സുഹറ പറയുകയും ചെയ്യുന്നു ദാമ്പത്യത്തിലെ അസ്വാരസ്യങ്ങൾ കാരണം കുടുംബത്തിലെ മുതിർന്നവരുടെ ഇടയിൽ ഇതൊരു ചർച്ചാ വിഷയമായതിനു ശേഷമാണ് സുഹറയും ഹസനും എൻ്റെ അരികിലേക്ക് വരുന്നത് ഡോക്ടർമാർ കണ്ടുപിടിക്കാത്ത എന്തോ അജ്ഞാത രോഗം തനിക്ക് കാണാൻ സാധ്യതയുണ്ട് എന്നാണ് സുഹറയുടെ ആശങ്ക ഇത് ഏതെങ്കിലും ഒരു പ്രത്യേക രോഗത്തിൽ നിന്നാണ് എന്ന് അവൾക്ക് അറിയില്ലെങ്കിലും ഡോക്ടർമാർക്ക് കണ്ടുപിടിക്കാൻ സാധിക്കാത്ത എന്തോ ഒന്ന് തനിക്കുണ്ടെന്ന് അവൾക്ക് ഭയമുണ്ട് ഇതിനെ സൊമാറ്റിക് സിംറ്റം ഡിസോർഡർ എന്ന ഗണത്തിലാണ് വൈദ്യശാസ്ത്രം പരിഗണിക്കുന്നത്
തനിക്ക് അസുഖമൊന്നുമില്ല എന്ന് ഡോക്ടർമാർ അവരെ പറഞ്ഞു വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചാലും അവർക്ക് ആശങ്ക വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. ഡോക്ടേഴ്സ് തന്റെ രോഗത്തെ തന്നിൽ നിന്ന് മറച്ചു വെച്ചാണ് ചികിത്സിക്കുന്നത് എന്ന് വരെ അവർക്ക് സംശയം വരും. അവർ പറഞ്ഞ ഏതെങ്കിലും വാക്കുകളെ ചുറ്റിപ്പറ്റിയായിരിക്കും അവളുടെ ചിന്ത. അവർ തങ്ങളുടെ രോഗനിർണയത്തിനായി സമീപിക്കാത്ത വിദഗ്ധർ കുറവായിരിക്കും. മുറിവൈദ്യൻ മുതൽ സൂപ്പർ സ്പെഷ്യലിസ്റ്റുകളുടെ ഒരു നീണ്ട നിര തന്നെ കാണും ലിസ്റ്റിൽ. ഒന്ന്, വിശ്വാസങ്ങൾ. തങ്ങളുടെ ശരീരത്തിൽ സ്വാഭാവികമായി ഉണ്ടാകാവുന്ന ചില വേദനകൾ അല്ലെങ്കിൽ അസ്വസ്ഥതകളൊക്കെ തന്നെ തനിക്ക് മാത്രം ഉണ്ടാകുന്ന എന്തോ ഒരു രോഗത്തിൻ്റെ പ്രാഗ്രൂപം ആയി അവർ വിശ്വസിക്കുന്നു. അത് തനിക്ക് ചുറ്റുമുള്ളവരുടെ ദുരനുഭവവുമായി ചേർത്ത് വായിച്ച് തനിക്കും അത്തരം അസുഖങ്ങൾ ഉണ്ടോ എന്ന ആശങ്കയും സംശയവുമാണ് ഇത്തരം ഉത്കണ്ഠയുടെ മൂലകാരണം. രണ്ട്, കുടുംബ പശ്ചാത്തലം. തങ്ങളുടെ കുടുംബത്തിലെ അടുത്ത ബന്ധുക്കൾക്ക് ആർക്കെങ്കിലും പ്രയാസങ്ങൾ ഉള്ളവരാണെങ്കിൽ, പ്രത്യേകിച്ച് മാതാപിതാക്കൾക്ക് ഇത്തരം ഉത്കണ്ഠാരോഗങ്ങൾ ഉണ്ടെങ്കിൽ കുട്ടികൾക്കും ഇതുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ചുരുക്കത്തിൽ, ആരോഗ്യ സംബന്ധമായ ഭയാശങ്കകളുള്ള കുടുംബത്തിൽ ജനിച്ചവരിൽ ഇത്തരം ഭയാശങ്കകൾ കണ്ടുവരാൻ സാധ്യതയുണ്ടെന്ന് സാരം. മൂന്ന്, മുൻ അനുഭവങ്ങൾ. മുൻപ് തങ്ങളുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു ഗുരുതര രോഗം പിടിപെട്ട അനുഭവമുണ്ടെങ്കിൽ പിന്നീടുണ്ടാകുന്ന ചെറിയ ലക്ഷണങ്ങൾ പോലും ആ വലിയ രോഗത്തിൻ്റെ തുടർച്ചയായി ആശങ്കയായി മാറാറുണ്ട്. ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും ഭയക്കുമല്ലോ. ആശങ്ക വർദ്ധിച്ച് വിഷാദ രോഗം ആയോ അല്ലെങ്കിൽ അത് ഡെലൂഷണൽ ലെവലിലേക്ക് എത്തിച്ചേർന്ന് ഒരു സൈക്കോട്ടിക് ഡിസോർഡറായോ പരിണമിക്കാം. ഇത്തരം ഉത്കണ്ഠാരോഗങ്ങൾ മിക്കവാറും യൗവനത്തിൻ്റെ തുടക്കത്തിലോ ചെറുപ്പക്കാരിലോ ആകും കണ്ടുവരുന്നത്. പ്രായം വർദ്ധിക്കുന്നതനുസരിച്ച് രോഗാവസ്ഥ മൂർച്ഛിക്കുന്നു. ഒന്ന്, ജീവിതത്തിൽ പ്രതിസന്ധി നേരിടുന്നവർ. രണ്ട്, ഗുരുതരമായ ഒരു രോഗം ഉണ്ടെന്ന് സംശയിച്ച് ഡോക്ടർ നടത്തിയ ചില പരിശോധനകൾ ഫലം നെഗറ്റീവ് ആണെങ്കിലും രോഗിക്ക് അതുമൂലം ചില ആശങ്കാരോഗങ്ങൾ ഉണ്ടായേക്കാം. മൂന്ന്, ബാല്യത്തിൽ ചില ദുരനുഭവങ്ങൾ നേരിട്ട വ്യക്തികൾ. അത് ശാരീരികമോ മാനസികമോ ലൈംഗികമായ പീഡനങ്ങളാവാം. നാല്, ചെറുപ്പത്തിൽ ഗുരുതര രോഗം പിടിപെടുകയും പിന്നീടത് പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമായവരും. അഞ്ച്, മാതാപിതാക്കൾക്കോ ഉറ്റവർക്കോ ഗുരുതര രോഗമുള്ളവർ. ആറ്, അമിത ആശങ്ക ഉള്ള വ്യക്തിത്വം ഉള്ളവർ. ഏഴ്, ആരോഗ്യകാര്യങ്ങളെക്കുറിച്ച് നിരന്തരം ഇൻ്റർനെറ്റിൽ പരതുന്നവർ. രോഗാശങ്ക മൂലം ഉള്ള ഉത്കണ്ഠ ഉള്ളവർക്ക് ജീവിതത്തിൽ ഉണ്ടാകാവുന്ന ലക്ഷണങ്ങളാണ് മുൻപ് നമ്മൾ പലരുടെയും ജീവിതാനുഭവങ്ങളിലൂടെ കേട്ടത്. ഇത് വ്യക്തിബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാക്കുകയും വ്യക്തി ജീവിതത്തെ തകർക്കുകയും ചെയ്യാം. ജോലിയെ ബാധിക്കാം. എന്തിന്, നിത്യജീവിതത്തെയും സാമ്പത്തിക അടിത്തറയെയും ബാധിച്ചേക്കാം. മറ്റ് ഗുരുതരമായ മാനസിക രോഗങ്ങളിലേക്കും വഴിതെളിക്കപ്പെടാം. അതുകൊണ്ട് ഇതിനെ നിസ്സാരമായി അവഗണിക്കാതെ ചികിത്സയാണ് വേണ്ടത്. ഉത്കണ്ഠാരോഗത്തെ മറികടക്കാൻ ശാസ്ത്രലോകത്തിൻ്റെ സംഭാവനയുടെ സഹായത്തോടെ ഞങ്ങളൊപ്പമുണ്ട് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ ഒരു അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.